നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയുള്ള വളരെ സ്പോഞ്ചി, സോഫ്റ്റ് ആയിട്ടുള്ള, ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. ഇവിടെ ഓവനോ ബീറ്ററോ ഒന്നും യൂസ് ചെയ്യാതെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്ക് ഓവൻ സെറ്റപ്പായിട്ട് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഒരു ചുവടെ കട്ടിയുള്ള ഒരു അലൂമിനിയം പാത്രം, അതിൽ നമ്മളൊരു റിങ് അല്ലെങ്കിൽ പാത്രം വെച്ച് നമ്മൾ നല്ല മൂടി, നന്നായിട്ട് മൂടിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഇതാണ് നമ്മളുടെ ഓവൻ സെറ്റപ്പ്. അപ്പോൾ നമ്മളെങ്ങനെയാണ് തുടങ്ങുന്നത് നോക്കാം. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ മിക്സിംഗ് ആണ്. അതായത് മൈദ ഒരു ഗ്ലാസ്, ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ള ഉപ്പ്, ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ആക്കുക. നന്നായി അരിച്ചെടുത്ത ഡ്രൈ ഇൻഗ്രീഡിയൻസ് അവിടെ നമ്മൾ മാറ്റിവെക്കുക. അടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, ബീറ്റർ ഒന്നും യൂസ് ചെയ്യുന്നില്ല. മിക്സിയിൽ നമ്മൾ മൂന്ന് മുട്ട എടുത്ത് അതിനോടൊപ്പം കാൽ ടേബിൾ സ്പൂൺ വാനില എസൻസ് നമ്മൾ ആഡ് ചെയ്യുന്നു. അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ മൈദ എടുത്തത്, ഏത് മെഷർമെൻറ്റിലാണോ എടുത്തത്, ആ മെഷർമെൻറ്റ് ഗ്ലാസ് തന്നെ അതിൻ്റെ അകത്ത് 3/4, അതായത് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര അടിച്ചു വച്ചിരിക്കുന്നത് നമ്മളതിലേക്ക്, മിക്സിയിലേക്ക് ആഡ് ചെയ്യുന്നു. അത് നന്നായിട്ട് അതും അടിച്ചെടുക്കുക. നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് ഈ കാണുന്നത്. അതിലേക്ക് നമ്മൾ ആ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് സൺഫ്ലവർ ഓയിലും ഒലീവ് ഓയിലും നമുക്ക് ആഡ് ചെയ്യാം. ബട്ടർ ആണെങ്കിൽ നന്നായിട്ട് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് വേണം, റൂം ടെമ്പറേച്ചറാക്കിയിട്ട് വേണം അതിലേക്ക് ഒഴിക്കാനായിട്ട്. അടുത്തതായി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സിയിലുള്ളത് പാത്രത്തിലേക്ക് ഇടുക. ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്കിട്ട് പതുക്കെ പതുക്കെ വേണം സ്ലോലി അത് മിക്സ് ചെയ്യുക. അതിലേക്ക് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം കാൽ ഗ്ലാസ് പാൽ അതിലേക്ക് ആഡ് ചെയ്യുക. പതുകെ മാത്രമേ ഇളക്കാവുള്ളൂ. അടുത്തതായി ഒരു ഡാറ്റ ഒഴിക്കാനുള്ള പാത്രം സെറ്റാക്കി എടുക്കുക. അതിനുശേഷം നമ്മുടെ ബാറ്റർ പാത്രത്തിലേക്ക് ഒഴിക്കുക. നന്നായിട്ട് പാറ്റ് ചെയ്യുക. നന്നായിട്ട് കൊട്ടിയെടുക്കുക. അതിൻ്റെ എയർ ഉണ്ടെങ്കിൽ, എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓൺ സെറ്റപ്പിലേക്ക് വെക്കുക. അപ്പോൾ ഓൺ സെറ്റപ്പ് നോർമലി 5 മിനിറ്റ്സ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കേക്കിൻ്റെ ബാറ്റർ നമ്മൾ അതിലേക്ക് വെക്കാവുള്ളൂ. എന്നിട്ട് 20 മിനിറ്റിന് ശേഷം, 20-25 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാവുന്നതാണ്. കേക്ക് റെഡിയായി.